ഓറഞ്ചും കൂടെ കിടപ്പുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കുവാണേ. ഈ ഓറഞ്ച് ചുമ്മാ കഴിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, പക്ഷെ ജ്യൂസ് അടിക്കുവാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ജ്യൂസ് അടിക്കാൻ നല്ലതാണ്, ഇഷ്ടംപോലെ ജ്യൂസ് ഉണ്ട് ഇതിനകത്ത്, പക്ഷെ ചുമ്മാ കഴിക്കാൻ കൊള്ളത്തില്ല. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് എന്ത് തൈയാന്ന് മനസ്സിലായോ? ഇത് ലോങ്കണ്ട തൈയാണേ. എനിക്കിതാട്ടോ ഭയങ്കര അതിശയമായിപ്പോയി ഇത്. കാരണം ഇത് കണ്ടോ, ഇത്രയും കുഞ്ഞു തൈയിൽ തന്നെ ഇതിൽ ഇതേ പൂവിട്ട് തുടങ്ങി കേട്ടോ, കായ്ച്ചു തുടങ്ങിയേ. എനിക്കറിയത്തില്ല ഇത്രയും കുഞ്ഞു തൈയിൽ തന്നെ ഇതുണ്ടാവുമെന്നൊന്നും. എന്തായാലും ഇത് കണ്ടോ, ഇതേ കുറേ കൊലകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ലോങ്കണ്ട തൈയാണ് ഇത്. ഇത് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഇത് നമ്മൾ ഈയിടെ നട്ടതേ ഉള്ളൂ, ചെറിയ തൈയാണ് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് മറ്റേ റോസ് ആപ്പിളിൻ്റെ പ്ലാന്റാണേ. ഇതുണ്ടോ, ഇതിലും പൂവായിട്ടുണ്ടേ, കായും ആയിട്ടുണ്ട് കേട്ടോ, പക്ഷെ മൂത്തിട്ടില്ല. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ കളറ് നോക്കിക്കുക, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണേ. കണ്ടോ എന്ത് ഭംഗിയല്ലേ, ഇങ്ങനെ കൊലകുത്തി ഉണ്ടാവും കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ നിറച്ചും പൂത്തിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വിരിഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, കായൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ മൂത്തില്ല കേട്ടോ. ഇത് കുറച്ചും കൂടെ എന്താ റെഡ് കളറാവും, നല്ല റെഡ് കളറാവും കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് പറിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പറിച്ചാൽ ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ റോസ് ആപ്പിള്. ഇതാണെങ്കിൽ ലിച്ചിയാണ് കേട്ടോ, ലിച്ചിയുടെ തൈയാണേ. കണ്ടോ, ഇത് ഇത്രേ ആയിട്ടേ ഉള്ളൂ. ഫുള്ള് കാടാണ് കേട്ടോ. ഇനിയിപ്പോൾ കാടൊക്കെ വെട്ടി, മഴയൊക്കെ കുറഞ്ഞുകൊണ്ട് ഇനി കാട് വെട്ടി പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കണം ഇനി. പിന്നെ ഇതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, പാഷൻ ഫ്രൂട്ടാണേ, കോമൺ എല്ലായിടത്തും ഉള്ളതാണ്. ഇതിൻ്റെ ഒരു കൃഷി തന്നെ ഉണ്ട് കേട്ടോ, നമുക്ക് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ പാഷൻ ഫ്രൂട്ട്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മുളച്ച് വന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇനി ഇതാ കുറച്ച് മാങ്ങ കിടപ്പുണ്ട്. ഇപ്രാവശ്യം മാങ്ങയൊക്കെ കുറവാണ് കേട്ടോ ഇവിടെ. അതിൽ ഓരോന്നൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാവരുടെ അടുത്തുള്ളതാണല്ലോ. ഇത് സാധാരണ നാടൻ പേരയാണ് കേട്ടോ, നമ്മുടെ പറമ്പ് നിറച്ചും ഉണ്ട് കേട്ടോ. ഇതിൽ കായുണ്ട്, നിറച്ചും കായുണ്ട്. കുഞ്ഞിതാട്ടോ, മൂത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇവിടെയുണ്ട് പേര, പിന്നെ ഇതാ അവിടെ ഉണ്ട്. പറമ്പിൽ എവിടെ നോക്കിയാലും പേരയാണ് കേട്ടോ. പേരയ്ക്ക് തിന്ന് നമ്മളിന്ന് മടുക്കും ഗൈസ്, മാതിരി പേരയാണ് തോട്ടത്തിൽ.